നമ്മൾ ഉപ്പ് ബിസ്ക്കറ്റ് എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ 50-50 ബിസ്ക്കറ്റ് ഒക്കെ അതിന്റെ നടുക്ക് കുറെ അധികം ഹോൾസ് കാണാം. അത് എന്തിനാണ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ അത് എന്തിനാണ് ഇട്ടിരിക്കുന്നത്? അത് കേവലം ഭംഗിക്കല്ല, ബിസ്ക്കറ്റ് എളുപ്പം ഒടിച്ചെടുക്കാനാണെന്ന് പലരും കരുതുന്നുണ്ടാകും. എന്നാൽ അങ്ങനെയല്ല. ഇത്തരം ബിസ്ക്കറ്റുകൾ ഉണ്ടാക്കുന്ന ഘട്ടത്തില് ഇതിൽ നിന്നും ധാരാളം എയർ ബബിൾസ് പുറത്തു ചാടാനായിട്ട് നല്ല രീതിയിൽ സാധ്യതയുണ്ട്. അപ്പോൾ അത് അങ്ങനെ ചാടിക്കഴിഞ്ഞാല് ബിസ്ക്കറ്റിന് ഷേപ്പ് മാറും, അത് നല്ല മിനുസമായിട്ട് വരില്ല. അപ്പോൾ ആ എയർ ഹോൾസിനെ രക്ഷപ്പെടാനായിട്ടാണ് അത് ഉണ്ടാക്കുമ്പോൾ തന്നെ അതിൽ ഹോൾസ് ഇടുന്നത്. കമ്പ്യൂട്ടറിലിരിക്കുന്ന നിങ്ങളൊരു റോബോട്ട് അല്ല എന്ന് തെളിയിക്കുവാനായിട്ട് ഓൺലൈനിൽ പലപ്പോഴും ഒരു വിൻഡോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ പലരും ചിന്തിച്ചിട്ടുണ്ടാകും ഇത് എന്തൊരു കോമഡിയാണ്, അല്ലെങ്കിൽ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ള ഒരു സോഫ്റ്റ്വെയറും കൂടി ഇതെല്ലാം ഹാക്ക് ചെയ്യുന്നവർക്ക് ഉണ്ടാക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് ചിന്തിച്ചിട്ടുണ്ടാകും. എന്നാൽ ഈ റീക്യാപ്ച എന്ന് പറഞ്ഞ് ഗൂഗിൾ ആണ് ഇത് ഉണ്ടാക്കിയത്, അത് കാണുന്നത് പോലെ അത്ര നിസാരമല്ല. നിങ്ങൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് ഐ എം നോട്ട് എ റോബോട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ക്ലിക്ക് ചെയ്യാനെടുത്ത സമയം, അല്ലെങ്കിൽ അതിന്റെ ഒരു സ്റ്റൈൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രൌസിംഗ് ഹിസ്റ്ററി തുടങ്ങി വളരെ അധികം കാര്യങ്ങൾ, കോടിക്കണക്കിന് കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ വളരെ ചെറിയ സമയത്തിനുള്ളിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളൊരു മനുഷ്യൻ തന്നെയാണെന്ന് ഈ സോഫ്റ്റ്വെയർ കണ്ടുപിടിക്കുന്നത്. കാണുന്നത് പോലെ അത്ര നിസാരമല്ല ഈ റീക്യാപ്ച എന്ന് ചുരുക്കം. പ്ലാസ്റ്റിക് സ്റ്റൂളുകളിലെല്ലാം തന്നെ നടുക്കൊരു ഹോൾ ഇട്ടിരിക്കുന്നത് കാണാം. അതെന്തിനാണ്? ഒരു ഭംഗിക്കാണോ? വളരെ അധികം കനമുള്ള ഒരാള് കയറിയിരുന്നാലും ഇത് പൊട്ടിപ്പോകരുത്. കാരണം നടുക്കൊരു ഹോൾ ഉണ്ടെങ്കിൽ ആ ഹോളിന്റെ ഒരു ഷേപ്പ് കാരണം തന്നെ വളരെ അധികം വെയിറ്റ് അതിന് താങ്ങുവാനായിട്ട് സാധിക്കും. തീർച്ചയായും അങ്ങനെ ഒരു ഉദ്ദേശവും ഇതിനു പിറകിൽ ഉണ്ടെങ്കിലും ഇതിന്റെ പ്രധാന ഉദ്ദേശം ഇതല്ല. ഇത്തരം സ്റ്റൂളുകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് അടുക്കി വെക്കുമ്പോൾ പിന്നീട് ഇത് ഊരിയെടുക്കണമെങ്കിൽ നടുക്കൊരു ഹോൾ ഉണ്ടാകണം, അല്ലെങ്കിൽ ഇതിനു ഇടയിലുള്ള എയർ മൂലം അത് അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് പോലെ ഇരിക്കും. നമുക്ക് വളരെ പെട്ടെന്ന് ഊരിയെടുക്കാൻ സാധിക്കില്ല. പ്ലാസ്റ്റിക് കസേരകളൊക്കെ അടുക്കി വെച്ചിട്ട് ഊരിയെടുക്കുമ്പോൾ നമുക്ക് വായുവിന്റെ ഒരു പ്രഷർ മൂലം അത് സാധിക്കാതെ വരും. അങ്ങനെ അനുഭവമുള്ളവർക്ക് ഇത് വളരെ പെട്ടെന്ന് മനസ്സിലാകും. അപ്പോൾ വളരെയധികം സ്റ്റൂളുകൾ അടുക്കി വെക്കുമ്പോൾ വളരെ പെട്ടെന്ന് ഊരിയെടുക്കാൻ സാധിക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഈ പ്ലാസ്റ്റിക് സ്റ്റൂളുകളുടെയൊക്കെ നടുക്ക് ഒരു ഹോൾ ഇട്ടിരിക്കുന്നത്. നിങ്ങളുടെ കാർ പെട്ടെന്ന് ഒരു വെള്ളക്കെട്ടിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ ഒരു വലിയ പുഴയിലേക്ക് മറിയുകയോ ഒക്കെ ചെയ്താല് നിങ്ങൾക്ക് ഡോറ് തുറക്കാൻ സാധിക്കുന്നില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ എന്താണ് പിന്നീട് ഒരു മാർഗമുള്ളത്? ഈ കാറിന്റെ ഗ്ലാസ് പൊട്ടിച്ചുകൊണ്ട് നിങ്ങൾക്ക് പുറത്തു ചാടാം. എന്നാൽ ഈ കാറിന്റെ ഗ്ലാസ് പൊട്ടിക്കുവാൻ കൈകൾ വെച്ചോ ഒന്നും നിങ്ങൾക്ക് സാധിക്കില്ല, അത് വലിയ അപകടം ഉണ്ടായേക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്, ഈ ഹെഡ്റെസ്റ്റിന്റെ ഭാഗം ഊരിയെടുക്കുകയും ഈ രണ്ട് കമ്പികൾ കൊണ്ട് ഈ ഗ്ലാസ് പൊട്ടിക്കുകയും ചെയ്യണം. യൂട്യൂബിലൊക്കെ നോക്കിയാല് ഇതെങ്ങനെയാണ് കൃത്യമായി പൊട്ടിക്കേണ്ടത് എന്നതിനെ പറ്റിയുള്ള വീഡിയോകളൊക്കെ കാണാം. നേരെ ഇടിക്കുന്നതിന് പകരം ഈ ഗ്ലാസിന്റെ താഴത്തെ ഭാഗത്തൊന്ന് അമർത്തുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഈ ഗ്ലാസ് മുഴുവനായിട്ട് പൊട്ടിപ്പോകും. സോഫ്റ്റ് ഡ്രിങ്കുകളുടെയും പലതിന്റെയും ക്യാനുകളൊക്കെ മേടിക്കുമ്പോൾ ഇതിന്റെ മുകളിലുള്ള വളയം എന്തിനാണെന്ന് നമുക്കറിയാം, അത് വെച്ചാണ് നമ്മൾ അത് പൊട്ടിക്കുന്നത്. എന്നാൽ അതിൽ തന്നെ നടുക്കൊരു ഹോള് കാണാം. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ ഇതിങ്ങനെ പിടിച്ച് പൊട്ടിക്കുക എന്നുള്ളത് മാത്രമല്ല, അതിനുള്ളിലേക്ക് സ്ട്രോ ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇത് കുടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ സ്ട്രോ ഇടുക എന്നുള്ളൊരു ഉദ്ദേശവും കൂടി അതിന് പുറകിലുണ്ട്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ സോഫ്റ്റ് ഡ്രിങ്ക് കുപ്പികളുടെ അടിഭാഗം വളരെ പ്രത്യേക തരത്തിലുള്ള ഷേപ്പിലാണ് ഇരിക്കുന്നത്. അതും ഒരു ഭംഗിക്ക് വേണ്ടിയോ മോഡലായിട്ടോ ഒന്നും ചെയ്തിരിക്കുന്നതല്ല. അതിന്റെ ഉദ്ദേശം ഇത്തരം പാനീയങ്ങളിലെല്ലാം ഗ്യാസ് ഉണ്ടാകും. അപ്പോൾ ഈ ഗ്യാസ് നിറഞ്ഞ പാനീയങ്ങൾ വെറുതെ ഇരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ തണുപ്പിക്കുമ്പോഴാണെങ്കിലും ഗ്യാസ് നിറച്ച ഒരു പാനീയം ഇങ്ങനെ അടച്ചു വെക്കുമ്പോൾ അത് നേരെ നിൽക്കാൻ സാധ്യത കുറവാണ്. ഇതിനകത്തുള്ള പ്രഷർ മൂലം ഇത് എപ്പോഴും മറിഞ്ഞു വീഴാൻ, ഗ്രാവിറ്റിയുമായിട്ടുള്ള ഒരു അനുപാതം മൂലം ഇത് മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും മറിഞ്ഞു വീഴാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് അടിഭാഗത്ത് ആ ഒരു ഷേപ്പ് കൊടുത്തിരിക്കുന്നത്. പൊതുവെ ജീൻസുകളിലെല്ലാം മെറ്റൽ ബട്ടൺസ് ആണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഇങ്ങനെയൊന്നും മറ്റേ പ്ലാസ്റ്റിക് ബട്ടൺ പോലെ പെട്ടെന്ന് അത് ഊരിയൊന്നും പോരില്ല, അല്ലെങ്കിൽ പൊട്ടിപ്പോരില്ല. യഥാർത്ഥത്തിൽ ഈ ജീൻസ് എല്ലാം കണ്ടുപിടിച്ചത് ഖനി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ ജോലി വളരെ കഠിനമായതുകൊണ്ട് തന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും അവരുടെ ഈ ജീൻസിലെ ബട്ടൺസ് ഒന്നും പൊട്ടിപ്പോകരുത്. അതിനുവേണ്ടിയിട്ടാണ് ഈ മെറ്റൽ ബട്ടൺസ് ആദ്യമായി ഉപയോഗിച്ചത്. അത് പിന്നീട് ഒരു ഫാഷനായി മാറി എന്ന് മാത്രം. അതുപോലെ തന്നെ പഴയ കാലത്ത് ഒരാളുടെ മരണത്തിന്റെ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ മാത്രമാണ് സ്ത്രീകള് വെള്ള വസ്ത്രം ധരിച്ചിരുന്നത്. അതെപ്പോഴും ഒരു ദുഃഖത്തിന്റെ പ്രതീകമായിരുന്നു. വിക്ടോറിയ രാജ്ഞിയാണ് തന്റെ വിവാഹ ദിനത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വലിയ ചോദ്യം ചെയ്യുന്ന രീതിയിൽ തന്നെ വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് വിവാഹത്തിന് പങ്കെടുത്തത്, സ്വന്തം വിവാഹത്തിന്. അതിനുശേഷം രാജ്ഞി ഇത് ചെയ്തുകൊണ്ട് തന്നെ പിന്നീട് എല്ലാവരും മംഗളകരമായ കാര്യങ്ങൾക്കും പ്രത്യേകിച്ച് വിവാഹത്തിനുമൊക്കെ വെള്ള വസ്ത്രം തന്നെ ഫാഷനായി മാറി. നമ്മുടെ നാട്ടിൽ അധികം ഒന്നും കാണില്ലെങ്കിലും പൊതുവെ വിദേശത്തൊക്കെയുള്ള ഏതൊരു കഥകിന്റെയും പ്രധാന പിടി, അല്ലെങ്കിൽ ഏറ്റവും അധികം ആളുകൾ പിടിക്കുന്ന ഒരു ഡോറിന്റെ ഹാൻഡിൽ എല്ലാം ചെമ്പ് കൊണ്ടായിരിക്കും നിർമ്മിച്ചിട്ടുണ്ടാവുക. അതില് അണുക്കൾ വളരെ അധികം സമയം നിൽക്കില്ല, അണുക്കൾ വേഗം ചത്തുപോകും ഈ ചെമ്പിന്റെ പ്രത്യേകത കൊണ്ട്.
അതുകൊണ്ടാണ് പൊതുവെ നമ്മുടെ നാട്ടിലും നല്ല സ്ഥാപനങ്ങളിലൊക്കെ അങ്ങനെ കാണാനായിട്ട് സാധിക്കും. വളരെയധികം ആളുകൾ പെരുമാറുന്ന ഒരു ഡോർ ഹാൻഡിൽ ആണെങ്കിൽ അത് ചെമ്പ് കൊണ്ടായിരിക്കണം നിർമ്മിച്ചിരിക്കേണ്ടത്. അങ്ങനെ വ്യവസ്ഥയൊക്കെയുണ്ട്, പക്ഷെ പാലിക്കപ്പെടാറില്ല. ഇതിന്റെ ഉദ്ദേശം ഈ അണുക്കൾ പെട്ടെന്ന് ചത്തുപോവുക എന്നുള്ളതാണ്. ഈ കാലത്ത് ഇത് എത്രമാത്രം പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്നും കൂടി ചിന്തിക്കുക. മൈക്രോവേവ് ഓവനിൽ അല്ലെങ്കിൽ അവനിൽ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുമ്പോൾ അതിനകത്തേക്ക് നോക്കിക്കൊണ്ട് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകും, ഇത് എന്തിനാണ് ഇതുപോലെ ഡോട്ട് ഡോട്ട് ആയിട്ട് ഇട്ടിരിക്കുന്നത്? ഇതങ്ങ് കറക്റ്റ് ഗ്ലാസ് ആയിരുന്നെങ്കിൽ അകത്തുള്ളത് കുറെ കൂടെ വ്യക്തമായിട്ട് കാണാമായിരുന്നു എന്ന് ചിന്തിക്കുന്നുണ്ട്. എന്നാൽ എല്ലാ അവനുകളിലും ഇങ്ങനെയാണ്. എന്നാൽ അത് യഥാർത്ഥത്തിൽ ഒരു ഡിസൈൻ അല്ല ഗ്ലാസിനകത്തുള്ള. ഈ ഗ്ലാസിനകത്ത് ഹോൾസ് ധാരാളമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വല പോലെയുള്ള ഒരു നെറ്റ് ഇരിപ്പുണ്ട്. മൈക്രോവേവ് മോഡിലാണ് നിങ്ങൾ കുക്ക് ചെയ്യുന്നതെങ്കിൽ ഈ റേഡിയേഷൻ ഒന്നും പുറത്തേക്ക് പോകാതെ ഇതെല്ലാം ഈ നെറ്റ് പിടിച്ചെടുക്കും. അതായത് ഈ മൈക്രോവേവ് പുറത്തേക്ക് പോവുകയാണെങ്കിൽ ചുറ്റുമുള്ള ഇലക്ട്രോണിക് ഡിവൈസ് ഒക്കെ പ്രവർത്തിക്കുമ്പോൾ അതിനെ അത് സാരമായിട്ട് ബാധിക്കും. ഗുരുതരമായിട്ടല്ല, ഇത് ഒഴിവാക്കുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നെറ്റ് പിടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ പൊതുവെ കേബിളുകളിൽ അല്ലെങ്കിൽ കേബിൾ വയറുകളിലുമൊക്കെ നമ്മളത് മുറിച്ചു കഴിഞ്ഞാൽ അതിന് ചുറ്റുമായിട്ട് വെള്ള നിറത്തില് വളരെ നേരിയ ഒരു വയറിന്റെ കോട്ടിംഗ് കാണാം. അതിന്റെ ഉദ്ദേശം ഇതാണ്, പുറമേ നിന്നുള്ള വളരെയധികം റേഡിയേഷൻ, ഇപ്പോൾ മൊബൈൽ ഫോണിന്റെ ആണെങ്കിലും ടവറിന്റെ ഒക്കെ ആണെങ്കിലും, അത് ഈ കേബിളിലൂടെ വരുന്ന കറക്റ്റ് സിഗ്നലിനെ ബാധിക്കരുത്. അത്തരം റേഡിയേഷൻ എല്ലാം ഈ പുറമെയുള്ള ആ നേർത്ത കമ്പികൾ പിടിച്ചെടുക്കുകയും അത് വേറെ വഴിക്ക് വിടുകയും ചെയ്യുന്നു. ഇതിന്റെ ഫലമായിട്ട് നമ്മൾ ടിവിയിൽ നോക്കുമ്പോൾ നമുക്ക് വ്യക്തമായ ദൃശ്യങ്ങൾ കാണാനും സാധിക്കും. അതൊക്കെയാണ് ഇതിന്റെ ഉദ്ദേശം. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരുത്തൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തി ഒരു പ്രത്യേക തരം ഇറേസർ കൊണ്ടുവന്നിട്ട് എന്റെ കയ്യിൽ പേന വെച്ച് എഴുതിയാലും മായ്ക്കാൻ പറ്റുന്ന റബ്ബർ ഉണ്ട് എന്ന് പറഞ്ഞ് വീരവാദം അടിച്ചതൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ടാകും. യഥാർത്ഥത്തിൽ പേന വെച്ച് എഴുതിയാൽ മായ്ക്കാനുള്ള ഒരു ഇറേസർ അല്ല അത്. കട്ടിയുള്ള ചാർട്ട് പേപ്പറിലാണ് നിങ്ങൾ പെൻസിൽ വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതെങ്കിൽ അത് വളരെ പെട്ടെന്ന് മറ്റതിനേക്കാളും എളുപ്പത്തിൽ മായ്ച്ചു കളയുവാനായിട്ടാണ് അതിനു വേണ്ടിയിട്ടാണ് നീല നിറത്തിലുള്ള ഇത്തരം ഇറേസറുകൾ ഉപയോഗിച്ചിരുന്നത്. ട്രാഫിക് വരകളിൽ പലതും മഞ്ഞ നിറത്തിലാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്കൂൾ ബസ്സുകളെല്ലാം മഞ്ഞ നിറത്തിലാണ്. ഒരു മഞ്ഞയുടെ ഒരു പ്രത്യേക ഷെയ്ഡിലുള്ള കളറാണത്. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, മനുഷ്യൻ നേരെ നോക്കുമ്പോൾ നേർദൃഷ്ടിയിലല്ലാതെ വശങ്ങളിലൂടെയുള്ള കാഴ്ചകളില് ഏറ്റവും പെട്ടെന്ന് നമ്മുടെ തലച്ചോറിന് തിരിച്ചറിയാൻ കഴിയുന്നത് ഈ കളറിലുള്ള നിറമാണ്. അതുകൊണ്ടാണ് സ്കൂൾ ബസ്സുകൾക്ക്, അതായത് കുട്ടികൾക്കൊക്കെ വളരെയധികം കരുതൽ വേണ്ടതുകൊണ്ട് അപകടങ്ങൾ പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ഇതുപോലെ കളർ കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഒരു സ്റ്റൈലിനോ അല്ലെങ്കിൽ ഒരു സമ്പ്രദായത്തിനോ വേണ്ടിയിട്ടല്ല. അപ്പോൾ നമ്മുടെ ട്രാഫിക് സിഗ്നലുകളിൽ എന്തുകൊണ്ടാണ് ചുമപ്പ്, പച്ച, മഞ്ഞ ഈ നിറങ്ങൾ മാത്രം കാണുന്നത്? ഇതും വളരെ ശാസ്ത്രീയമായ കാര്യങ്ങൾ കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. അതൊരു സമ്പ്രദായം അനുസരിച്ചാണ്. പഴയ കാലത്ത് ഫാക്ടറികളിലൊക്കെ മെഷീൻസ് പ്രവർത്തിക്കുമ്പോൾ പച്ച നിറം കത്തിക്കിടക്കും, മെഷീൻസ് എല്ലാം ഓഫ് ആക്കിയിടുമ്പോൾ ചുമന്ന നിറം കത്തിക്കിടക്കും. ഇത് പൊതുവെ ഫാക്ടറിയിൽ ഉള്ളവർക്കൊക്കെ പരിചിതമായിരുന്നു. പിന്നീട് വാഹനങ്ങളും ട്രാഫിക് സിഗ്നലുകളും ഒക്കെ തുടങ്ങിയ സമയത്ത് ഇത് ആളുകൾക്ക് അത്യാവശ്യം പരിചയമുള്ളത് കൊണ്ട് ഇതേ രീതി അനുവർത്തിച്ച് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ നിറങ്ങളെല്ലാം പൊതുവെ കൂടുതൽ, പ്രത്യേകിച്ച് റെഡ് പോലെയുള്ള കളറൊക്കെ പ്രത്യേകിച്ച് എടുത്തറിയാൻ സാധിക്കുന്നതുകൊണ്ട് പിന്നീട് അതിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല എന്ന് മാത്രം. എല്ലാ കാറുകളുടെയും വിൻഡ്ഷീൽഡില് കറുത്ത ഡോട്ടുകൾ പോലെ ഒരു ഡിസൈൻ കാണാം. എന്തുകൊണ്ടാണ് കാറുകളുടെ ഗ്ലാസിൽ ഇതുപോലെ ഒരു ഡിസൈൻ പൊതുവായി കാണുന്നത്? വിൻഡ്ഷീൽഡിന്റെ മുകളിലായിട്ട് മിക്ക കാറുകളിലും അതൊരല്പം നല്ല രീതിയിൽ തന്നെ കാണാം. ഇത് വെയിലടിക്കുന്നത് തടയാനായിട്ട്, അതായത് ആ ഭാഗത്തേക്ക് നേരിട്ടൊരു നോട്ടം വരാത്തത് കൊണ്ട് ഡ്രൈവറുടെ മുഖത്തേക്ക് വെട്ടമടിക്കാതിരിക്കാനാണ് എന്ന് പലരും കരുതുന്നുണ്ടാകും. അതിന് അങ്ങനെ ഒരു ഉദ്ദേശം കൂടി ഉണ്ടെങ്കിലും പൊതുവെ ഈ ഡോട്ടുകൾ വരുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇത്തരം വിൻഡ്ഷീൽഡുകൾ ഒട്ടിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക തരം പശയും കൂടി ഉപയോഗിച്ചിട്ടാണ് അത് ഒട്ടിച്ചു വെക്കുന്നത്. എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ഈ പശയുടെ ഒരു നേരിയ അഭംഗി ഇതിന്റെ വശങ്ങളിൽ വരാനായിട്ട് സാധ്യതയുണ്ട്. അത് മറച്ചുകൊണ്ട് ഒട്ടിക്കുന്നതാണ് ഈ ഡോട്ട്സ് പോലെ കാണുന്ന ആ ഒരു പ്രതലം. അതുകൊണ്ടാണ് എല്ലാ കാറുകളിലും തന്നെ ഇത് പൊതുവായിട്ട് വരുന്നത്. പലരും സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെന്നിട്ട് ടൂത്ത് പേസ്റ്റുകൾ വാങ്ങുമ്പോൾ ഇതിന്റെ അറ്റത്തുള്ള ഒരു കളർ കോഡ് വാങ്ങി ഇത് നോക്കി വാങ്ങുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതിന്റെ ഉദ്ദേശം ഇതാണ്, ടൂത്ത് പേസ്റ്റിന്റെ അറ്റത്ത് ഒരു കറുത്ത വരയാണ് കാണുന്നതെങ്കിൽ അത് ഭൂരിഭാഗവും കെമിക്കൽ തന്നെയാണ്. ഒരു ചുമന്ന വരയാണെങ്കിൽ ഇടത്തരം കെമിക്കലാണ്, അല്ലെങ്കിൽ പച്ചയാണെങ്കിൽ മുഴുവൻ നാച്ചുറൽ ആണ്. ഇങ്ങനെ പൊതുവെ പറയപ്പെടുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ടൂത്ത് പേസ്റ്റുകളുടെ അറ്റത്ത് ഇതുപോലെ ഒരു കളർ കോഡ് ഇട്ടിരിക്കുന്നത് ഈ ഒരു ഉദ്ദേശത്തോടുകൂടിയല്ല. ഇതിന്റെ എല്ലാ നിർമ്മാണ വേളയിൽ പേസ്റ്റ് അകത്ത് നിറയ്ക്കുന്നതും ഇതെല്ലാം അടച്ചു വെച്ച് പാക്ക് ചെയ്യുന്നതും ഒന്നും മനുഷ്യരല്ല, മെഷീൻസ് ആണ്.
അപ്പോൾ ഈ മെഷീൻസിന് ഇത് എവിടെ വെച്ച് കട്ട് ചെയ്യണം, എങ്ങോട്ട് മടക്കണം എന്നൊക്കെ ഐഡന്റിഫൈ ചെയ്യുവാനുള്ള അനേകം വഴികളിൽ ഒന്ന് മാത്രമാണ് ഈ കളർ സെൻസ് ചെയ്തുകൊണ്ടുള്ള പരിപാടി. ഈ ഒരു കളർ നോക്കിക്കൊണ്ടാണ് മെഷീൻസ് അവിടെ വെച്ച് കട്ട് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത്. ഇതേ പരിപാടി തന്നെ നമ്മൾ മേടിക്കുന്ന മിക്ക പാക്കറ്റുകളിലും കാണാം. അതിന്റെ ഒക്കെ ഉദ്ദേശം ഇതാണ്, ഈ മെഷീൻസിന് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ്. വാട്സപ്പിൽ നമ്മളൊരു വോയിസ് മെസ്സേജ് അയച്ചതിന് ശേഷം അത് കേട്ടിട്ട് നമ്മൾ തന്നെ അയ്യേ ഇത്ര വൃത്തികെട്ടതാണോ എന്റെ ശബ്ദം എന്ന് എല്ലാവരും തന്നെ കരുതിയിട്ടുണ്ടാകും. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നത് പോലെയല്ല മറ്റൊരാൾ കേൾക്കുന്നത്. അവിടെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ മറ്റൊരാളുടെ ശബ്ദം കേൾക്കുന്നത് വായുവിലൂടെ ശബ്ദ തരംഗങ്ങൾ നിങ്ങളുടെ ചെവിയിൽ എത്തുകയാണ്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ശബ്ദം കേൾക്കുന്നത് രണ്ടു തരത്തിലാണ്. ഒന്ന് വായുവിലൂടെ നിങ്ങളുടെ ചെവിയിൽ എത്തുന്നു, അത് തിരിച്ചറിയുന്നു. മറ്റൊന്ന് നിങ്ങളുടെ ശബ്ദ തരംഗങ്ങൾ നിങ്ങളുടെ അസ്ഥികളില് തലയോടുകളില് ഒക്കെ ഒരു ചെറിയ കമ്പനം ഒരു വൈബ്രേഷൻ ഉണ്ടാക്കുന്നുണ്ട്. ഇതും കൂടി നിങ്ങൾ കേൾക്കുന്നതിനെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വന്തം ശബ്ദം സ്വയം കേൾക്കുന്നത്, ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് ഞാൻ കേൾക്കുന്നത് പോലെയല്ല നിങ്ങൾ കേൾക്കുന്നത്, അതിനൊരു വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് റെക്കോർഡ് ചെയ്ത ശബ്ദം പലരും കേൾക്കുവാനായിട്ട് ഇഷ്ടപ്പെടാത്തത്. റെക്കോർഡ് ചെയ്യുന്ന സംവിധാനങ്ങളുടെ മികവ് അനുസരിച്ചുകൊണ്ട് ഇതിന് ചെറിയ മാറ്റങ്ങളും വരാം. എന്തുകൊണ്ടാണ് നമുക്ക് രോമാഞ്ചം വരുന്നത്? യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംഗതി ഉള്ളത് തന്നെയാണ്. നമുക്ക് വളരെയധികം തണുപ്പ് അനുഭവപ്പെടുമ്പോൾ, അല്ലെങ്കിൽ കുളിര് കോരുന്ന, അല്ലെങ്കിൽ വളരെയധികം വികാരങ്ങൾ ഉണ്ടാകുമ്പോൾ രോമാഞ്ചം ഉണ്ടാകുന്നതിന്റെ പിന്നിൽ നമ്മുടെ ഓരോ രോമങ്ങൾക്ക് പിറകിലും ഒരു ചെറിയ മസിൽ പോലെ, മസിൽ എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ സംവിധാനമുണ്ട്. ഈ ഒരു ചെറിയ മസിൽ ചുരുങ്ങുമ്പോഴാണ് നിങ്ങളുടെ രോമം നേരെ നിൽക്കുന്നത്. ഇതിനെ നമ്മൾ പൊതുവെ രോമാഞ്ചം എന്ന് പറയും. ഇതിന്റെ ഉദ്ദേശം ഇതാണ്, തണുപ്പൊക്കെ ഉണ്ടാകുമ്പോൾ ഓരോ രോമങ്ങളെയും ഇങ്ങനെ ശരീരം വളരെ നേർത്ത മസിലുകൾ ഉപയോഗിച്ച് നേരെ നിർത്തുമ്പോൾ അതിനിടയിൽ ഒരു വായു പാളി ഉണ്ടാകും. ഈ ഒരു വായുവിന്റെ ലെയറും പുറമെയുള്ള വായുവും തമ്മിൽ ഒരു ചെറിയ വ്യത്യാസം ഉണ്ടാകും. നമ്മുടെ ശരീരത്തിന്റെ ചൂട് മൂലം പുറമെയുള്ള ആ ഒരു വായുവിന്റെ ലെയറിന് ഒരല്പം ചൂട് കൂടുതലുണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് തണുപ്പിനെ പ്രതിരോധിക്കുവാൻ സാധിക്കും. മനുഷ്യന് ഇത് പരിണാമത്തിന്റെ പിന്തുടർച്ച മൂലം ഇപ്പോഴും ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. മൃഗങ്ങളിലാണ്, പ്രത്യേകിച്ച് പൂച്ചകളിലൊക്കെ നോക്കിയാൽ, അല്ലെങ്കിൽ പക്ഷികളിലും ഒക്കെ നോക്കിയാൽ തണുപ്പ് കാലത്ത് ഇവയ്ക്ക് വലുപ്പം കൂടുതൽ വെച്ച പോലെ തോന്നും. ഇതിന്റെ ഉദ്ദേശം പ്രധാനമായും ഇതുപോലെ തണുപ്പിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പൂച്ചകളൊക്കെ മറ്റെന്തെങ്കിലും ജീവികളെ കണ്ട് പേടിക്കുമ്പോഴും ഇതേ സംഭവം ഉണ്ടാകാറുണ്ട്. അതായത് ശരീരത്തിന് വലുപ്പം കൂടുതൽ തോന്നിപ്പിച്ച് ശത്രുവിനെ പേടിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശവും കൂടിയാണത്. വളരെയധികം വികാരങ്ങൾ ഉണ്ടാകുമ്പോഴോ, അല്ലെങ്കിൽ കുളിര് കോരുന്ന വാർത്തകൾ കേൾക്കുമ്പോഴോ രോമാഞ്ചം ഉണ്ടാകുന്നതും ഇതിന്റെ ഭാഗമായിട്ടാണ്. അതായത് തലച്ചോറിൽ അഡ്രിനാലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ടാകുന്നു, അതാണ് ഈ സംഭവങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നത്. എന്തുകൊണ്ടാണ് രക്തപരിശോധനയ്ക്ക് ചെല്ലുമ്പോൾ നമ്മുടെ മോതിര വിരലിൽ തന്നെ കുത്തി ചോരയെടുക്കുന്നത് എന്ന് ചോദിച്ചാൽ, മറ്റ് വിരലുകളിലൊക്കെ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഇതുപോലെ ഉണ്ടായാല് നമ്മുടെ മൊത്തം കൈയും അനക്കാൻ വയ്യാത്ത രീതിയിൽ ഒരു ആ ഇൻഫെക്ഷൻ ബാധിച്ചേക്കാം. കാരണം ഈ വിരലുകളെല്ലാം ധാരാളം രക്തക്കുഴലുകളിൽ പോകുന്നുണ്ട്. മോതിരവിരലും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഉള്ളതിൽ ഭേദം, ഏറ്റവും കുറവ് പ്രശ്നം അനുഭവപ്പെടാൻ സാധ്യതയുള്ളത് ഈ മോതിരവിരലിന് തന്നെയാണ്. തൊലിക്കെട്ടി കുറവും മോതിരവിരലിനാണ്. അതുകൊണ്ടാണ് ഏറ്റവും അപകട സാധ്യത കുറഞ്ഞ വിരലായ മോതിര വിരലിൽ കുത്തി രക്തമെടുക്കുന്നത്. എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടായാല് കൈക്ക് ഏറ്റവും കുറവ് പ്രശ്നം വരുന്നത് മോതിര വിരലിലാണ്. അതുകൊണ്ടാണ്